ഹദീദി, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഒരു പുത്തൻ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കൊല്ലം ട്രൂ വാല്യൂ മേവറും ഷോറൂമിലാണ്. അതായത് നമ്മുടെ ആയത്തിൽ ബൈപ്പാസ് റോഡ്, കൊല്ലം ബൈപ്പാസ് റോഡ് നമ്മുടെ മെഡിസിറ്റിയിലേക്ക് പോകുന്ന വഴി. അപ്പൊ ഇന്ന് നമ്മൾ ട്രൂ വാല്യൂയില് വരാനൊരു കാറുണ്ട്. നമുക്ക് ഇന്ന് ഒരുപാട് കാറുകളുണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ പരിചയപ്പെടുത്താൻ. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഒരു വിറ്റഴിക്കൽ മേള, അതെ, ആദ്യമായി 101 യൂസ്ഡ് കാറുകളുടെ വിറ്റഴിക്കൽ മേളയാണ് നമ്മളുടെ ട്രൂ വാല്യൂ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഈ വരുന്ന April 10, 11, 12, 13 തീയതികളിൽ കൊല്ലം ആശ്രാമം മൈതാനത്ത്, കൊല്ലത്തിന്റെ നമ്മുടെ ഹൃദയഭാഗമായ കൊല്ലം ആശ്രാമം മൈതാനത്താണ് ഇത്രയും കാറുകളുടെ ഒരു വിറ്റഴിക്കൽ മേള നടക്കുന്നത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ഓഫറുകൾ ഉണ്ടാവും, എന്തൊക്കെ ഡിസ്കൗണ്ട് ഉണ്ടാവും എന്നൊക്കെ ഈ ഒരു വീഡിയോയിൽ അറിയാം. അതോടൊപ്പം നമ്മളുടെ മേവറും ട്രൂ വാല്യൂയിൽ ഇന്നുള്ള കളക്ഷൻസുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയാണ് നമ്മൾ ചെയ്ത് നിർത്തിയത്. അതിനുശേഷം എന്താണ് വരാൻ പറ്റിയത്? അപ്പൊ ഇതിനെ കുറിച്ച് പറഞ്ഞു. 2007 മോഡൽ MPFI വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്. ഇനി 27 വരെ പേപ്പറിലാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ? റീപ്ലേസ് ആയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തുണ്ടെങ്കിലും വിഷ്ണു എടുത്തൊക്കെ പറയും. പിന്നെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ കൊള്ളാം. ഇത് ജനുവൽ ആണോ? കിലോമീറ്റർ 1,00,000 വന്ന വണ്ടിയാണ്. 2007. ഓക്കെ വിഷ്ണു, ഇത് ഫ്ലോർ മാറ്റ് എല്ലാം ഉണ്ട്. അപ്പം ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞു, നമ്മൾ ചെയ്തതാണ് ടെസ്റ്റ്. ഇനിയിപ്പോ 5 വർഷത്തേക്ക് പേപ്പർ ക്ലിയർ ആണ്. പേപ്പർ ഇൻഷുറൻസ് മാത്രം എടുത്താൽ ഓക്കെ. അപ്പം ഇത് ലാസ്റ്റ്. പിന്നെ ടയർ മോശമാണ്, 4 ടയറും ഫ്രണ്ട് കിടക്കുന്ന അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ബാക്കിൽ എടുക്കുന്ന കസ്റ്റമർ ടയർ മാറണം, ടയർ മാറണം. ഓക്കെ, ലാസ്റ്റ് എത്രയാണ് ഇറങ്ങും ഈ ഒരു വണ്ടി? നമുക്ക് പ്രൈസ് ഇട്ടേക്കുന്ന 85-6 inch ആണ്. വണ്ടി ഒന്ന് ഓടിച്ചു നോക്ക്, പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കും. അപ്പൊ ഈ വണ്ടി മേളയിൽ വരികയാണെന്നുണ്ടെങ്കിൽ പ്രൈസ് ഷോറൂം പ്രൈസ് ആയിരിക്കത്തില്ല, നല്ല 10-12. അപ്പൊ എവിടത്തേക്ക് വണ്ടികളാണ്? ഇതിപ്പോ നമുക്ക് ഇതിപ്പോ മേവറം ബ്രാഞ്ച് അല്ല, നമ്മൾ ഇവിടുന്ന് മാത്രമല്ല, കൊട്ടാരക്കര ബ്രാഞ്ച് ഉണ്ട്, മാടനല്ല ബ്രാഞ്ച് ഉണ്ട്. ഇവിടുന്ന് എല്ലാ വണ്ടികളും വരും. 101 വണ്ടികളും. നിങ്ങൾ എന്തായാലും ആ മേളയിൽ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനും വില കുറച്ച് കിട്ടും. എന്നാലും നിങ്ങൾ സംസാരിക്കുക, പിന്നെ നമുക്ക് വേറൊരു ലേലത്തിന്റെ വന്നിട്ട് ഒരുപാട് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. കസ്റ്റമർ ആർക്കും വണ്ടി ഓടിച്ചു നോക്കാൻ പറ്റുന്നില്ല, ആവശ്യം പോലെ ഓടിച്ചു ആരെങ്കിലും മെക്കാനിക്കിനെ കൊണ്ട് കാണിക്കാം, എന്ത് വേണമെങ്കിലും. അപ്പം അതാണ് നമ്മുടെ ട്രൂ വാല്യൂയിലെ ഏറ്റവും പിന്നെയും പിന്നെ വീഡിയോ ചെയ്യാനുള്ള കാരണം പറഞ്ഞ കസ്റ്റമറിനുണ്ടാവുന്ന പരാതികൾ പരിഹരിക്കപ്പെടുന്നിടത്താണ്. മനുഷ്യനാകുമ്പോൾ തെറ്റുകൾ ഉണ്ടാവാം. തെറ്റുകൾ ഉണ്ടായാൽ അത് പരിഹരിച്ച് അത് സമ്മതിച്ച് തിരുത്തി കൊടുക്കുന്നിടത്താണ് ട്രൂ വാല്യൂവിന്റെ വിജയം എന്ന് പറയുന്നത്. അടുത്തേക്ക് വരാണെങ്കിൽ സോറി, 2018 മോഡൽ. 2018 സീറ്റ വേരിയന്റ് ആണ്. സീറ്റ വേരിയന്റ് ആണ് ഇത്. പെട്രോൾ 32-35 inch ആണ് വരുന്ന വണ്ടിയാണ്. സ്പോർട്ടി ലുക്ക് വരുന്ന ഇന്റീരിയറും ഡുവൽ കളറും എല്ലാം, ഡുവൽ ടോൺ കളറും എല്ലാം കൂടെ വന്നിട്ട് അട്ടി പൊളിയാണ് വണ്ടി. അതിലെ കസ്റ്റമർ നല്ല ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു, നല്ല കൂടിയ ഫ്ലോർ മാറ്റ് ഒക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ, പവർ വിൻഡോ, പവർ സ്റ്റിയറിംഗ്, AC, സ്റ്റീരിയോ കൺട്രോളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. സ്റ്റീരിയോയില് അല്ല, സ്റ്റിയറിംഗിൽ തന്നെ സ്റ്റീരിയോ കൺട്രോളിംഗ് സിസ്റ്റം വരുന്നുണ്ട്. ഒന്നും ചെയ്യണ്ട, എല്ലാം ഉണ്ടല്ലേ. ABS, EBD, എവറിത്തിങ് ഉള്ള ഓക്കെ. ഫ്രണ്ട് ഓവർ ലുക്ക് നോക്കിക്കോ. വേറെ ഇതിനകത്ത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് പ്രൈസ് ഇട്ടേക്കുന്ന 5.90 ആണ്. 5.90 പറഞ്ഞ 2018 ആണ് സീറ്റയുടെ ചോദ്യം കേട്ടോ. നിങ്ങൾ വിളിച്ച് വിഷ്ണുവിനെ വിളിച്ച് സംസാരിക്കുക. വണ്ടി ഒന്ന് ഓടിച്ചു നോക്കൂ. അടുത്തതിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ 2011 ഓക്കെ. 60,000 kilometer ഓടിയിട്ടുണ്ട്. 245,000 രൂപയാണ് എന്റെ ചോദ്യം. ഞാൻ അവിടെ നോക്കി പറഞ്ഞു കേട്ടോ, അവിടെ ഉണ്ട്. അതുകൊണ്ട് നോക്കി പറഞ്ഞു 2,45. അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഒക്കെ ഉള്ള, ബോഡി ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ. സെക്കൻഡ് ഓണർ ആണ്. അപ്പൊ എന്തായാലും മേളയിൽ പങ്കെടുക്കാനായിട്ട് ലോങ് എന്നൊക്കെ വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. ഇവിടെ കിടക്കുന്ന വണ്ടികൾ മൊത്തം നമ്മൾ ഒരു 3 എപ്പിസോഡുകളായിട്ട് കാണിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ 2 എപ്പിസോഡുകളായിട്ട്. എത്രയാണ് ദൈർഘ്യം നോക്കുന്നത്? അടുത്ത വാഗനറിലേക്ക് പോവുകയാണെങ്കിൽ വണ്ടി ബുക്കിംഗ് ആണ് ഓർഡർ. എത്ര രൂപയ്ക്ക് ബുക്ക്? ബുക്ക് ഫ്രാങ്കോ ബുക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, എത്ര രൂപയ്ക്ക് പോയി വണ്ടി? ഏത് ഇയർ ആണ് ഇത്? 3/3/23. ഏത് ഇയർ? സ്റ്റിംഗറേ എന്ന് പറഞ്ഞ മോഡലാണ് വാഗണറിന്റെ. 3/25 ഓടിയുണ്ട്. ഡീസൽ വണ്ടിയാണ് ഇത്. നമ്മൾ പ്രൈസ് ഇട്ടേ 2,55. ഏത് ഇയർ പറഞ്ഞു? 2009.
സിംഗിൾ ഓർഡർ വണ്ടി. അതുപോലെ ഇതിനകത്ത് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ എന്തെങ്കിലും കസ്റ്റമറിന് വിശ്വസിച്ചെടുക്കാം. രണ്ടമ്പത്തഞ്ച് രണ്ടമ്പത് ബാക്കി വേണ്ടി വണ്ടി ഓടിക്കട്ടെ, നമുക്ക് സംസാരിക്കാം. വേറെ തട്ടുമുട്ട് സ്ക്രാച്ചസ് ഒന്നും തന്നെ അടുത്തേക്ക് വേണമെങ്കിൽ വീണ്ടും. 2009 തന്നെ ഡീസൽ വണ്ടി തന്നെയാണ്. 2009 റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? റീപ്ലേസ് ഇല്ല, പിന്നെ 1,00,000 kilometers ഓടിയതാ. ഇവിടെ ചെറിയ ഡോർ ഹാൻഡിലിനകത്ത് ചെറിയൊരു പൊട്ടറി കാണുന്നുണ്ട്, അത് നിങ്ങൾ നോട്ട് ചെയ്തു. വേറെ തട്ടിമുട്ടൊന്നും പിന്നെ പ്രിന്റ് ഓവർ ലുക്ക് നോക്കിയാണെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നും, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പ്രസന്റ് കണ്ടീഷൻ നോക്കണ്ട, ഇവിടെ പൊടിയും ഇതെല്ലാം അടിച്ച് കിടക്കുന്നതല്ലേ. ഈ പറഞ്ഞ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാകുമ്പോഴേ വണ്ടി വൃത്തിയാവും. ഡെലിവറിക്ക് മുമ്പേ നമ്മൾ ചെയ്തോളൂ. ഓക്കെ, അപ്പം ജസ്റ്റ് ഇന്റീരിയർ ഒന്ന് നോക്കാം. ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സ്റ്റീരിയോ വരുന്നുണ്ട്, ശരി. അപ്പൊ ലാസ്റ്റ് ഇത് എത്രയാണെങ്കിൽ ഇറങ്ങും? ഈ വീഡിയോ ടയറൊക്കെ അതുപോലെ തന്നെ 7,000 kilometers ഓടിയുടെ ടയർ വരക്കാണ് കാണിക്കുന്നത്. ഡോർ സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, പിന്നെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റീരിയോ ഇരിപ്പുണ്ട്. അതുപോലെ കിലോമീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യട്ടെ, കിലോമീറ്റർ നോക്കാം. 7,411 kilometers ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പം കിലോമീറ്റർ ഇവർ പറയുന്നത് എന്തായാലും ജെന്യുവൻ ആയിരിക്കും. നമുക്ക് എന്തായാലും അതൊന്ന് നിങ്ങളെ ക്ലിയർ ചെയ്യണമല്ലോ, അപ്പം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ സ്റ്റെപ്പിന് പുത്തൻ സ്റ്റെപ്പിനെയാണ് കേട്ടോ. ആ ഓക്കെ, സ്റ്റെപ്പിന് പുത്തൻ സ്റ്റെപ്പിനെയാണ്. ഓക്കെ, എന്തായാലും കൊള്ളാം. എന്തായാലും ഇനി എഞ്ചിൻ റൂം കൂടെ ജസ്റ്റ് നമുക്ക് നോക്കാം. അപ്പൊ എഞ്ചിൻ റൂം എല്ലാം കാര്യങ്ങളെല്ലാം പുത്തൻ കണക്ക് തന്നെ ആയിരിക്കും കേട്ടോ. യാ ഓക്കെ, അപ്പൊ എന്തായാലും എഞ്ചിൻ ഉൾപ്പെടെ എല്ലാം വാറണ്ടി വരുന്ന 1 year വാറണ്ടി. ഓ, 1 year വാറണ്ടി ആയതുകൊണ്ട് കണ്ണടച്ചെടുക്കാം. വീഡിയോ എടുത്തു കണ്ടിട്ടെ, 300,000 രൂപ എത്ര സ്ക്വയർ ഫീറ്റ് പണിഞ്ഞ വീട്? അതൊന്നും ഓണാ, ഓഫ് ചെയ്തിട്ട് നിങ്ങളെ വീഡിയോ ഞങ്ങൾ എടുക്കും. പിന്നെ അസുഖമല്ലേ, പിന്നെ അന്നേരം വേറൊരു ഇതും കൂടി പറയണ്ട. ഞാനിപ്പം നമ്മുടെ ന്യൂ കാറിൽ നിന്ന് റുവാലിയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം റുവാലിയില് നമ്മളിപ്പം എന്റെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഡയറക്റ്റ് പർച്ചേസ് എന്ന് പറയാം. സാധാരണഗതിയിൽ നമ്മൾ എക്സ്ചേഞ്ച് കാറുകളാണ്, ഒരു പുതിയൊരു കാർ എടുക്കുമ്പോഴത്തേക്ക് നമ്മളെ പഴയ കാർ എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പം അതുകൂടാതെ ചിലർക്ക് ഈ കാർ മറ്റു ബ്രാൻഡ് എടുക്കുമ്പോഴത്തേക്ക് കൂടാതെ ഡിസ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ അവര് ഇതിനൊരു ഈ ബ്രോക്കേഴ്സിനെയൊക്കെയാണ് കൂടുതലായിട്ടും ഇടപെടുത്തുന്നത്. അപ്പം മാരുതി മുമ്പ് അങ്ങനെ ഒരു പരിപാടി ഇല്ലായിരുന്നു, ഇപ്പൊ മാരുതി പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. മാരുതി തന്നെ ഒരു 15 years മാരുതി 2015 കാറുകൾ ഡയറക്റ്റ് പർച്ചേസ് നല്ലൊരു പ്രൈസ് വിത്തൗട്ട് എക്സ്ചേഞ്ച്. വിത്തൗട്ട് എക്സ്ചേഞ്ച് അതായത് 2015 ശേഷമുള്ള കാറുകൾ നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്നു, കാര്യങ്ങളുണ്ടെങ്കിൽ പറയാം. നമ്മുടെ വ്യൂവേഴ്സ് ഈ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് മാക്സിമം പ്രൈസ് നല്ല പ്രൈസിംഗ് ആണ് തരുന്നത്. വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചിരിക്കും, നോർമൽ കണ്ടീഷനിൽ വണ്ടി ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ നോർമൽ മാർക്കറ്റ് വില, വണ്ടിയുടെ കണ്ടീഷൻ മാത്രമേ നമ്മൾ നോക്കൂ. കണ്ടീഷൻ ആണ് വണ്ടി, നല്ല കണ്ടീഷൻ ആണെങ്കിൽ നല്ല പ്രൈസ് കിട്ടാം. രണ്ടാമെന്ന് പറഞ്ഞത് വേറൊരു ഏറ്റവും വലിയ ഇതിന്റെ പേർപ്പസ്. സാധാരണ എല്ലാവരും ബുദ്ധിമുട്ടുന്ന പേര് മാറുന്ന കാര്യങ്ങൾ അതെല്ലാം പേരിലിരിക്കുന്ന ഒരു കാർ കൊടുക്കുമ്പോൾ നിയമപരമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പേര് മാറി
കമ്പനികളിൽ വലിയൊരു പ്രശ്നമാണ്. ബ്രോക്കേഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവര് നിങ്ങൾ എടുക്കുന്ന അവർ എവിടെയാണ്, ആർക്കാണ് കൊടുക്കുന്നത്, എങ്ങനെയുള്ള ഒരു ഐഡിയാസ് ഇല്ല. എങ്കിലും നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ അതിനെ ഇതായിട്ട് പറയുകയല്ല, ചിലപ്പോൾ നിങ്ങൾക്കൊരു കുറച്ചുകൂടി അങ്ങനെയുള്ള നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിംഗ് കിട്ടും. അതേ നമുക്ക് ഈ പേരുമാറ്റവും മറ്റു കാര്യങ്ങളെല്ലാം എല്ലാം നവാസിക്കായിട്ട് നവാസിക്കായിട്ട് വർഷങ്ങളുണ്ട്. നമ്മൾ ആ വീഡിയോ തുടങ്ങുന്ന തന്നെ നവാസിക്കായിട്ടാണ്. ഒരുപാട് കസ്റ്റമേഴ്സിന് നല്ല ഫീഡ്ബാക്ക് തന്നെ നവാസിക്കായി കുറിച്ച് നമ്മൾ കിട്ടിയിട്ടുണ്ട്. താങ്ക് യു സോ മച്ച് നവാസിക്ക, കണ്ടതിൽ ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പൊ ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പോട്ടി ലുക്കുള്ള ഒരു ഇന്റീരിയർ കാര്യങ്ങളാണ്. കസ്റ്റമർ ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇൻബിൽട്ട് ഒരു സ്റ്റീരിയോ വരുന്നുണ്ട് അല്ലേ, നല്ലൊരു ഇൻഫോർട്ടേഷൻ സിസ്റ്റം വരുന്നുണ്ട്, അഡീഷണൽ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 75,000 കിലോമീറ്റർ. ഫോർ ഡോർ പവർ ഉണ്ട്, പവർ സ്റ്റിയറിംഗ് AC. ഓക്കെ, ലാസ്റ്റ് ഇത് എത്രയാണ് ഇറങ്ങും? 5-10 പ്രൈസ് ഇട്ടേക്കും. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടി, റിവേഴ്സ് ക്യാമറ വരെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്, സെൻസർ വരുന്നുണ്ട്. പിന്നെ ഓൾറെഡി നമുക്കിപ്പോ മാരുതി BS6 തൊട്ട് ഡീസൽ വണ്ടി സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ നമുക്ക് BS6 വണ്ടി, ഇപ്പം ഡീസൽ വണ്ടി കസ്റ്റമർ ഒരുപാട് പേരുണ്ട്. ഓക്കെ, അപ്പൊ ലാസ്റ്റ് എത്രയാണ് ഇറങ്ങും? ഇത് 5-10 പ്രൈസ്, 5-10 നോക്കാം, നമുക്ക് ബാക്കിയൊന്നും നോക്കട്ടെ. ബാക്കിയെ നോക്കണം അല്ലേ? എന്തായാലും അത് നിങ്ങൾ വിളിച്ച് സംസാരിക്കാം. അടുത്ത ബ്ലാക്ക് കളർ 2007 മോഡൽ ഡീസൽ വണ്ടി തന്നെയാണ്. 2007 ടെസ്റ്റ് വരുന്നു. അപ്പം ഈ വർഷം ലാസ്റ്റോടുകൂടി ടെസ്റ്റ് വരുന്നു. ബ്ലാക്ക് റീപെയിന്റ് ആണോ? സ്ക്രാച്ച് വന്ന് പെയിന്റ് ചെയ്ത് ടയറൊക്കെ മൊട്ടയാണ്. ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്, റീപ്ലേസ്മെന്റ് ആണ്. അതുപോലെ ഡോറിലൊക്കെ ക്രോം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ റെയിൻ ഗാർഡൊക്കെ പോയിട്ടുണ്ട്, ബീഡിംഗ് ഒക്കെ ഇളകിയിട്ടുണ്ട്. ഇവിടൊക്കെ ചെറിയ പൊട്ടലി കാര്യങ്ങളൊക്കെ ഈ മിററിൽ വന്നിട്ടുണ്ട്. സോ പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഞാൻ പറയാറില്ല, പെയിന്റിന് ഒരു ക്വാളിറ്റി ഇല്ല കേട്ടോ, പെയിന്റിന് ഒരു ക്വാളിറ്റി ഇല്ല. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ എടുത്ത് പറയില്ലേ വിഷയം, നമ്മളെടുത്ത് വന്ന് കാണുമ്പോ അതുപോലെ ആയിരിക്കണം. ഈ വണ്ടി സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയൊരു നീറ്റ്നെസ് ഫീൽ ചെയ്യുന്നില്ല അല്ലേ വിഷ്ണു. ചെറിയൊരു സ്ക്രാച്ച് ആണെങ്കിൽ പോലും പെട്ടെന്ന് അറിയാൻ പറ്റും. അതായത് അതെ അതെ അതെ. ഓ യെസ് യെസ് യെസ്, അത് ശരിയാണ്. ആ അത് ശരിയാണ്, ബ്ലാക്കിൽ എന്ന് പറയുന്നത് സ്ക്രാച്ച് ആണെങ്കിൽ പോലും അറിയാൻ. ആ വിഷ്ണു, ഇത് എത്ര കിലോമീറ്റർ ഓടി? 1 ലക്ഷം കിലോമീറ്റർ. 1 ലക്ഷം കിലോ. ലാസ്റ്റ് ഇത് എത്രയാണ് ഇറങ്ങി? ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. ടെസ്റ്റ് ചെയ്ത് 2 പത്താണ്. 2011 റിറ്റ്സ്. 2011 റിറ്റ്സ് ആണല്ലേ. ഓക്കെ, ഇത് സെക്കൻഡ് ഓർഡർ ആണ് വണ്ടി. കിലോമീറ്റർ 56,000 കിലോമീറ്റർ. ഇത് വണ്ടി ജസ്റ്റ് തട്ടിയതുണ്ട്, ഈ സൈഡ് തട്ടിയതാണ്. ഈ സൈഡ് തട്ടിയിട്ടുണ്ട്. റീപ്ലേസ് നമുക്ക് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗ്ലാസോ ബോണറ്റോ റീപ്ലേസ് ഒന്നും ഇല്ല, പക്ഷേ ആ ഒരു സൈഡ് അതാണ് നമുക്ക് വേണ്ടത്. ജെനുവൻ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാം. കിലോമീറ്ററും ലോ കിലോമീറ്റർ ആണ്, 56,000 കിലോമീറ്റർ. 2011 56,000 കിലോമീറ്റർ വലിയൊരു ഓട്ടമല്ല. 56,000 2011. ഓക്കെ ഓക്കെ. പവർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്, LXI ആണ്. പവർ വിൻഡോ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടു ഡോർ പവർ വിൻഡോ, സീറ്റ് പവർ എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റീരിയോ എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റീരിയോ ഫ്ലോർ മാറ്റ് ഇല്ല. ഓക്കെ, അപ്പൊ ഇത് ലാസ്റ്റ് എത്രയാണെങ്കിൽ ഇറങ്ങും? വേറെ ബോഡി ക്വാളിറ്റിക്ക് ഒന്നും ഒരു പ്രശ്നം ഇല്ല. ലാസ്റ്റ് എത്രയാണെങ്കിൽ ഇറങ്ങും? പിന്നെ 2.65 നമുക്ക് പ്രൈസ് ഇട്ടിരിക്കുന്നത്. 2011 ആണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് മോശമല്ല, പ്രശ്നമില്ല. എന്നാലും ബാക്ക് ടയർ മോശമാണ്, ഫ്രണ്ട് ടയർ കിടപ്പുണ്ട്. ഓക്കെ, അപ്പം പ്രൈസ് പറഞ്ഞ് 2.65. ഓക്കെ, ഇത് നമ്മുടെ സ്വന്തം മച്ചാൻ. അടുത്ത ആള് ട്രൂ വാലി കയറും. ഇപ്പൊ നമ്മളെ സ്വന്തം മച്ചാന്മാരെല്ലാം അങ്ങ് ട്രൂ വാലി കയറും. എന്തുകൊണ്ട് വിശേഷം? കേട്ടോ, നമ്മള് സാരഥിയിൽ കണ്ട അന്ന് കഴിഞ്ഞ നമ്മുടെ സാരഥിയിലെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഗൾഫുകാരൻ പ്രവാസി മച്ചാനാണ്. പ്രവാസി ജീവിതം കഴിഞ്ഞ ഇവിടെ എത്തി കാണാം കേട്ടോ. ഓക്കെ, അപ്പം ആദ്യമായി 101 കാറുകളുടെ വിറ്റഴിക്കൽ വേണം. അതാണ് സാർ ഇതിനെ കുറിച്ച് നമ്മളെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്. ഇതെന്ന് പറയുന്നത് നമ്മള് 3 ഓപ്ഷൻസ് നടത്തി, ലേലം നടത്തി. അതിന് ഒരുപാട് ഫീഡ്ബാക്ക്സ് നമുക്ക് കിട്ടി. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ ഇൻസ്പെക്ട് ചെയ്യാനോ നമ്മൾ പറ്റുന്നില്ല.
അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിച്ചപ്പോ അവർക്കൊരു അവസരം കൊടുക്കാനായിട്ട്. ഓ അതാണ്, അപ്പൊ ലേലം പോലൊക്കെ തന്നെയാണ് ഇത് നമുക്ക് അതേ കണക്ക് ഓഫറുകളൊക്കെ നമ്മുടെ കൊടുത്തിട്ട് ഒരു വലിയ ഗ്രൗണ്ട് നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്, ആശ്രാമ മൈതാനം കൊല്ലത്ത് ഏറ്റവും വലിയ ഗ്രൗണ്ട്. അവിടെ നമ്മൾ വണ്ടി ഡിസ്പ്ലേ ചെയ്യും, നമ്മൾ ഫുൾ ടീം കാണും, വണ്ടി കൊണ്ടൊന്ന് ഇൻസ്പെക്ട് ചെയ്യാം, ഓടിച്ചു നോക്കാം, അവർക്ക് ചെക്ക് ചെയ്യാം, നമ്മുടെ കസ്റ്റമേഴ്സ് ട്രാൻസ്പെറൻസിക്ക് വേണ്ടിയിട്ട് നമ്മൾ അത് ചെയ്യുന്നു. ഫസ്റ്റ് ടൈം ഒന്ന് ചെയ്ത് നോക്കും, ചെയ്തു 101 വണ്ടി ഉണ്ടാവും. അപ്പം ഇതെല്ലാം ഓഫറിലായിരിക്കും വണ്ടികളെല്ലാം? യെസ്, ഷോറൂം പ്രൈസ് അല്ല, ഷോറൂം പ്രൈസ് അല്ലായിരിക്കും, മാക്സിമം ഡിസ്കൗണ്ട്. അതായത് നമ്മൾ ഇവിടെ വെക്കുന്ന പ്രൈസ് അല്ല, നെഗോഷ്യബിൾ ആയിരിക്കും, നല്ല ലോ പ്രൈസ്, കുറച്ച് വില കുറച്ചായിരിക്കും. ഓക്കെ, അപ്പം അവർക്ക് എല്ലാവർക്കും അവിടെ വരാം, എല്ലാവർക്കും വരാം, എല്ലാവർക്കും നമ്മൾ ഡിസ്കൗണ്ട്സ് പറഞ്ഞിട്ടുണ്ട്, ഫിനാൻസ് സ്കീംസ് പറഞ്ഞിട്ടുണ്ട്. വണ്ടിക്ക് വേണമെങ്കിൽ ചിലപ്പോൾ 100% ഫിനാൻസ് കിട്ടും, ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ കൊടുക്കും. കൊടുക്കില്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുമല്ല, ഇതുപോലെ നമ്മൾ മറ്റേ ഓപ്ഷനുകളിൽ നമുക്ക് 10,000 രൂപ അടയ്ക്കണമല്ലോ? അതൊന്നും വേണം, ഇതൊന്നുമില്ല, സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വന്ന് പങ്കെടുക്കാം. അപ്പൊ മറക്കണ്ട, ഈ April 10, 11, 12, 13 തീയതികളിലാണ്. അപ്പം വേണ്ട സൗകര്യങ്ങളെല്ലാം നമ്മുടെ മനോജ് സാർ ആ ഒരു മേളയിൽ നിങ്ങൾക്ക് വേണ്ടിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പൊ എല്ലാരും വരിക, പങ്കെടുക്കുക അല്ലേ? അതിനകത്തുള്ള വണ്ടിയുടെ നമ്പേഴ്സും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതെ, ഏതൊക്കെ വണ്ടികൾ ഉണ്ടെന്നുള്ളത്, നമ്മളെ 800 എത്ര വണ്ടികളുണ്ട്, സ്വിഫ്റ്റ് എത്ര വണ്ടികളുണ്ട് എന്നെല്ലാം ഈ ഒരു നോട്ടീസിൽ തന്നെയുണ്ട്. നമ്മൾ ആദ്യം തന്നെ വീഡിയോയുടെ ഫസ്റ്റ് സെക്ഷനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അതുപോലെ ഈ നമ്മുടെ ഈ ട്രൂ വാലിയിൽ കിടക്കുന്ന വണ്ടികൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഒരു 40 വണ്ടിയുണ്ട്, മാടനട കിടക്കുന്ന 30 വണ്ടിയുണ്ട്, കൊട്ടാരക്കര ഷോറൂമിൽ കിടക്കുന്ന 20 വണ്ടി കൊടുക്കുകയും ചെയ്യും. അതെ, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ മേവറ ട്രൂ വാലിയിൽ വീണ്ടും ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചത്. ഒരുപാട് സന്തോഷം സാറേ, താങ്ക് യു സോ മച്ച് സാറേ. അപ്പം ട്രൂ വാലിയിൽ നമ്മൾ വരാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കസ്റ്റമർ സപ്പോർട്ട് ആൻഡ് സർവീസ്, ഇവിടുത്തെ ഓരോ സെയിൽസ് കൺസൾട്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മാനേജറാണ് നമ്മളടുത്ത് നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ കസ്റ്റമറിന് കൊടുക്കുന്ന സപ്പോർട്ട്, അവർ നമ്മൾക്ക് തരുന്ന ഫീഡ്ബാക്ക്, അതനുസരിച്ചാണ് നമ്മൾ വീണ്ടും വീണ്ടും ഓരോരുത്തർ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, സിയാസിലേക്ക് വരാം. 2021 ഫുൾ ഓപ്ഷൻ ആണ്, ടോപ്പ് ആൻഡ് വേരിയന്റ് ആണ്. ആൽഫ ആൽഫ സിംഗിൾ ഓണർ ആണ്, സിംഗിൾ ഓണർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് നമ്മൾ വാറണ്ടി വരുന്നതാണ്, വാറണ്ടി വരുന്നത് മാരുതിയുടെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ്. പ്രീമിയം സെഗ്മെന്റിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം ടയർ ഭാഗം എല്ലാം കൊള്ളാം, ടയർ ഭാഗം കിലോമീറ്റർ ഓടി, ഒരു തട്ടുമുട്ടൊന്നും ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സ്പോർട്ടി ലുക്ക് ഇന്റീരിയർ, ആ വുഡൻ ഫിനിഷ് വന്നിട്ടുള്ള ഡാഷും ഡോർ പാഡും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക നീറ്റ്. ആ ഒരു VIP ഫിനിഷ് വന്നിട്ടുള്ള ആ ഒരു ഈ ക്യാബിൻ ലുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മനോഹരമായിട്ട് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്, ഫ്ലോർ മാറ്റ് വരുന്നുണ്ട്, 4-door പവർ വിൻഡോ, പിന്നെ പുഷ് സ്റ്റാർട്ട്, ABS, EBD, എവറി ഫീച്ചേഴ്സ്, ടോപ്പ് ആൻഡ് വേരിയന്റ്, ടോപ്പ് ആൻഡ് വേരിയന്റ്. ബാക്ക് റിയർ വിൻഡ് AC, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC അല്ലേ ഇതിൽ? അതെ അതെ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC എല്ലാം വരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ലൊരു മോഡലാണ്. ഓക്കെ, ദെൻ അപ്പോൾ ഇത് ലാസ്റ്റ് എത്രയാണെങ്കിൽ ഇറങ്ങും? 10 ലക്ഷം രൂപയാണ് പ്രൈസ്. 10 ലക്ഷം? ഓ ഓക്കെ. ഓയിലർ കസ്റ്റമർ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അഡീഷണൽ ആയിട്ട് പറഞ്ഞാൽ നമുക്ക് റെയിൻ ഗാർഡ് മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, കിലോമീറ്റർ നോക്കാൻ താക്കോലില്ല? ഇല്ല. അപ്പൊ എത്ര കിലോമീറ്റർ എന്നാ പറഞ്ഞ? 28. ശരി, അടുത്ത. അപ്പൊ ലാസ്റ്റ് പറഞ്ഞ പ്രൈസ് നമുക്ക് 10 ലക്ഷം രൂപ ലാസ്റ്റ്, നമുക്ക് 9.95, 9.90 വരില്ല. 9.90. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് എത്ര ഡൗൺ പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഇറക്കാൻ പറ്റും? 1 ലക്ഷം രൂപ ഡൗൺ കഴിഞ്ഞാൽ ബാക്കി വേണ്ടി 1 ലക്ഷം രൂപ. അപ്പം പിന്നെ എത്ര മാസം അടവ് എത്ര രൂപ വരും? നമുക്ക് പിന്നെ വരുമ്പോൾ ഏകദേശം എന്തായാലും ഒരു 15-17 രൂപ അടുപ്പിച്ച് എന്തായാലും വരും ഇത്. നോർമലി നമുക്ക് വണ്ടിക്ക് വരുന്നത് ഏകദേശം എന്തായാലും ഒരു 2 രൂപ മിനിമം ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും. നമുക്കിത് മാക്സിമം ഫണ്ടിങ് വേണ്ട കസ്റ്റമർക്ക് 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്ത് ബാക്കി ലോൺ അറേഞ്ച് ചെയ്തു. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഒരു 9 ലക്ഷം രൂപയ്ക്കാണ്, 10 ലക്ഷം രൂപയല്ലേ വണ്ടി നിങ്ങൾ പറഞ്ഞത്? 9 ലക്ഷം രൂപ ലോൺ വേണം. 9 ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 9 × 2 = 2,450 ഇട്ട് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുക. അപ്പൊ നിങ്ങളുടെ അടവ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏകദേശം എന്തായാലും 17 രൂപ അറേഞ്ച് വരും. എന്തായാലും അത് കുറച്ചുകൂടെ ചെയ്യാം, വണ്ടിയുടെ എമൗണ്ട് കുറച്ചുകൂടെ ഒന്ന് താത്തി പിടിച്ചുവിടും. നമ്മുടെ ആർക്കെങ്കിലും പ്രയോജനപ്പെടുന്നെങ്കിൽ നോക്കട്ടെ. കാര്യം പുതിയ വണ്ടിക്ക് തന്നെ ഇപ്പം മാരുതിയുടെ 2022 മോഡലോട്ട് വണ്ടിയുടെ വില കൂടിയിട്ടുണ്ട്. സിയാസിനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പം ടോപ്പ് ആൻഡ് വേരിയന്റ് വരുമ്പോ 2022 പോകണ്ട മാഷെ, പ്ലീസ് പോകരുത് അങ്ങനെ. ഓക്കെ, അടുത്തയിലേക്ക് വരാണെങ്കിൽ അർട്ടിക. ഓക്കെ, അർട്ടികയിലേക്ക് വരാണെങ്കിൽ 2018 മോഡൽ ലോ കിലോമീറ്റർ ആണ്, 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. പെട്രോൾ
ഗ്യാപ്പിലൊക്കെ ക്രോം ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. അപ്പം ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളാണ്. ഡോർ റീപ്ലേസ് ആണ്. ഏത് ഡോർ? ഡ്രൈവർ സൈഡ്. ഓ, ഡ്രൈവർ സൈഡ് ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് സിംഗിൾ ഓണർ ആണോ? സിംഗിൾ ഓണർ വണ്ടി. സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ 16,000 kilometers. 16,000 kilometers. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. വേറെ ഒന്നുമില്ല, ഈ ഡോർ മാത്രം. അതിപ്പോ ഇല്ല, ഫുൾ കവർ ഇൻഷുറൻസ് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ക്ലെയിം ചെയ്ത് മാറുന്ന വലിയ തട്ടൊന്നും അല്ല. നമുക്ക് വാറണ്ടി ഉണ്ട്, 1 year വാറണ്ടി എല്ലാം വരുന്നത്. വാറണ്ടി വരുന്നത്. അപ്പം ഇന്റീരിയർ പോവാം. ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, പെർഫെക്റ്റ് ആണ്. 7-seater ആണല്ലേ? 7-seater. 7-seater ആണ് വരുന്നത്. ഓക്കെ, ഫ്ലോർ മാറ്റ് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ഇൻഫോടൈൻമെന്റ് സിസ്റ്റം, സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ റിവേഴ്സ് ക്യാമറ അഡീഷണൽ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമ ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്ര കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത്? 16,640 kilometers ഓടിയിട്ടുള്ളൂ. പവർ സ്റ്റിയറിംഗ്, എ സി. ഓക്കെ, ജെന്യൂൻ കിലോമീറ്റർ ആണ്. ഓക്കെ, ലാസ്റ്റ് എത്രയാണ് ഇറങ്ങുക? എർട്ടിക നമുക്ക് 7.5 പ്രൈസ് ഇട്ടേക്കുന്നത്. 7.5 അല്ലേ? ഇയർ പറഞ്ഞത് 2018. 2018. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ? ചെറിയ സ്ക്രാച്ചസും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ പെയിന്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സൈഡിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ടായിരുന്നു. ബമ്പറൊക്കെ അടിച്ചതാണ്. അതെല്ലാം ക്ലിയർ ചെയ്തിട്ടേക്കാം. വാറണ്ടി വരുന്ന വണ്ടിയാണ്ട് നമുക്ക് ഫുൾ ക്ലിയർ ചെയ്ത വണ്ടി കൊടുക്കാൻ പറ്റില്ല. ഓക്കെ, അടുത്തേക്ക് വേണമെങ്കിൽ അമേസ് ഹോണ്ട. അമേസ്. അമേസിലേക്ക് വരാണെങ്കിൽ 2016 ബേസ് മോഡലാണ്. ഇതും കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്. 32,000 kilometers. സിംഗിൾ ഓണർ വണ്ടിയാണ്. സിംഗിൾ ഓണർ ആണ് അല്ലേ? 32,000 kilometers സിംഗിൾ ഓണർ ആണ് ഈ കാണുന്നത്. ഓക്കെ, വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പം ഹോണ്ട അമേസ് പിന്നെ ഇത് നമ്മൾക്ക് ലാസ്റ്റ് 5-15 സിംഗിൾ ഓണർ ആണ്. സിംഗിൾ ഓണർ വണ്ടിയാ. സിംഗിൾ ഓണർ വണ്ടി. സിംഗിൾ ഓണർ വണ്ടിയാണ്. തട്ടുമുട്ട് ഇതിനകത്ത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. വാറണ്ടി വരുന്നതാണ്. വാറണ്ടി വരുന്നതാണ്. പിന്നെ കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുണ്ട്. 6 months വാറണ്ടി. കിലോമീറ്റർ കുറച്ച് ഓടിയിട്ടുണ്ട്. 78 ഓടിയിട്ടുണ്ട്. ഓ, 78,000 kilometers ഓടിയിട്ടുണ്ട്. പെട്രോൾ അല്ലേ? പെട്രോൾ. അതിനെ നമ്മൾ 80,000 ഫുൾ സർവീസ് ചെയ്തിട്ട് വണ്ടി കൊടുക്കത്തുള്ളൂ. വണ്ടി കൊടുക്കത്തുള്ളൂ. ഓക്കെ, ശരി. അപ്പൊ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. റീപ്ലേസ്മെന്റ്. സിംഗിൾ ഓണർ അല്ലേ? സിംഗിൾ ഓണർ. ഓക്കെ, ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട്. ഇയർ പറഞ്ഞത് 2015. 2015. എന്തായാലും ക്യാബിൻ ഒക്കെ കൊള്ളാം, നല്ല ക്യാബിൻ. പിന്നെ കസ്റ്റമർ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റീരിയോ വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓക്കെ, പവർ സ്റ്റിയറിംഗ്, സെൻസർ, നല്ല ടയറും കാര്യങ്ങളൊക്കെയാണ്. ബാക്ക് സെൻസർ വരുന്നുണ്ട്. ടയറും പവർ സെൻസർ വരുന്നുണ്ട്. ടയർ എല്ലാം അത്യാവശ്യം കൊള്ളാം. ലാസ്റ്റ് എത്രയാണ് ഇറങ്ങുന്നത്? നമുക്ക് ലാസ്റ്റ് 360. 3.60 അടുത്തേക്ക് വരാണെങ്കിൽ ഇത് റിവേഴ്സ് സെൻസർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതിനകത്ത് തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് റീപ്ലേസ് ഒന്നും ഇല്ല. പിന്നെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഷോഡി വണ്ടിയാണ്. 1 lakh ഓടിയിട്ടുണ്ട്. ഷോഡി വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എത്രാമത്തെ ഓണർ? സെക്കൻഡ് ഓണർ. സെക്കൻഡ് ഓണർ. സെക്കൻഡ് ഓണർ. എന്തായാലും ഇന്റീരിയർ കൊള്ളാം. ഇന്റീരിയർ നീറ്റ്. ഫ്ലോർ മാറ്റിന് മാറ്റിംഗ് ഫ്ലോർ മാറ്റ് ഉണ്ട്. സീറ്റ് ഓവർ. അതെ അതെ. എന്തായാലും ഈ വരുന്ന April 10, 11, 12, 13 തീയതികളിൽ നമ്മൾ കൊല്ലം ആശ്രാമത്ത് വെച്ചിട്ട് നമ്മുടെ കാറിന്റെ മേള നടപ്പുണ്ട്. അപ്പൊ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാർ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഫ്രാങ്കോ സാർ ഉണ്ട്. ഫ്രാങ്കോ, ഇദ്ദേഹം നമ്മൾ ആദ്യമേ വീഡിയോ ചെയ്യാൻ വന്നപ്പോൾ കണ്ടിട്ടുള്ളതാണ് ഇദ്ദേഹത്തിന്. എന്തുണ്ട് സാറേ, സുഖമാണോ? ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു ട്രൂ വാല്യൂ മേവറത്തുള്ള ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കണം. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും വിഷ്ണുവായിട്ട് ബാക്കിയുള്ള കാറുകളെല്ലാം കാണുന്നവർ നൗഫൽ വിത്ത് വിഷ്ണു ആൻഡ് ഫ്രാങ്കോ ബ്രോ സൈനിങ് ഓഫ്. ബൈ ബൈ.